ഹലോ നമസ്കാരം. നമുക്കിന്ന് എങ്ങനെ സിമ്പിളായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ ശരിയാക്കാം നോക്കാം. പൊതുവെ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നമ്മൾ ഈ സ്പിന്ന് കറങ്ങാറില്ല. അതിൻ്റെ മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡ്രെയിൻ മോട്ടർ കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് സ്പിന്ന് കറങ്ങാത്തത്. അപ്പോൾ നമുക്കത് സിമ്പിളായിട്ട് അതെങ്ങനെ ശരിയാക്കാൻ നോക്കാം. വാഷിംഗ് മെഷീൻ ഇങ്ങനെ ചരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ 4 സ്ക്രൂ അഴിച്ചു മാറ്റാം. അഴിച്ചു മാറ്റിയതിന് ശേഷം ആ കാണുന്ന സ്ക്വയർ ബോക്സ് പോലത്തെ ഒരു സാധനമാണ് നമ്മുടെ ഡ്രെയിൻ മോട്ടർ എന്ന് പറയുന്നത്. അതാണ് ഡ്രെയിൻ മോട്ടർ. ആ ഡ്രെയിൻ മോട്ടർ നമുക്ക് പതിയെ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ വയറും അതിൻ്റെ ലോക്കും വിടിയിച്ചിടേണ്ടതാണ്. വയറ് ഊരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വയറ് പിടിച്ച് വലിക്കരുത്, അത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ലോക്കൊക്കെ പിടിച്ച് വൃത്തിയായിട്ട് അഴിച്ചു മാറ്റാം. അഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്കതിൽ 2 സ്ക്രൂ വരുന്നുണ്ട്. ആ 2 സ്ക്രൂ നമ്മൾ അഴിക്കണം. അഴിക്കണതിന് മുമ്പ് നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലൊരു ലോക്കുണ്ട് മോട്ടറിൻ്റെ. ആ മോട്ടറിൻ്റെ ലോക്ക് നമ്മൾ ആദ്യം വിടിയിച്ചിടണം. സിമ്പിളായിട്ട് വിടിയിക്കാൻ പറ്റും. പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുത്, പൊട്ടിപ്പോവും. ഇതേപോലെ വിടിയിച്ചിടാം സിമ്പിളായിട്ട്. വിടിയിച്ചതിന് ശേഷമാണ് നമ്മൾ 2 സ്ക്രൂ അത് അഴിച്ച് മാറ്റാം. ഒരു കയ്യിൽ ഫോൺ പിടിക്കൊണ്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നേക്കണേ. രണ്ട് സ്ക്രൂവും അഴിച്ചു മാറ്റിയതിന് ശേഷം ഇതാണ് ഡ്രെയിൻ മോട്ടർ വന്നേക്കുന്നത്. അത് നമ്മൾക്ക് ഇങ്ങോട്ട് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് നമ്മളിത് ആമസോണിൽ നമുക്കിത് അവൈലബിൾ ആണ്. നമുക്കൊരു ഏകദേശം ഒരു 600 രൂപ വരുന്നുള്ളൂ. നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1500 രൂപ കോസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ശരിയാക്കാവുന്ന കാര്യമുള്ളൂ. നമുക്ക് ഓർഡർ ചെയ്ത സാധനം എങ്ങനെ അഴിച്ചോ അതേപോലെ തന്നെ തിരിച്ച് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതേപോലുള്ള വീഡിയോകൾ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞാൻ ഒരു വീഡിയോ ഇട്ടേക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു. അടുത്ത വീഡിയോ കാണാം.